സ്വന്തം പുണ്യത്തിനോ അല്ലെങ്കിൽ പ്രായശ്ചിത്തിനോ അല്ലാതെ മാതാപിതാക്കളുടെ പുണ്യലബ്ധിക്ക് സമൂഹത്തിന്റെ മുഴുവൻ ശ്രേയസ്സിന് അതിനൊക്കെ വേണ്ടിയിട്ട് ദാനം ചെയ്ത രേഖകളും ധാരാളം കാണുന്നുണ്ട്. ഇത്തരം ദാനങ്ങളിൽ കൂടിയാണ് അന്നത്തെ ദേവദാസി സ്ത്രീകൾ സമൂഹത്തിലും തളി സഭകളുടെ നടത്തിപ്പിലും പ്രമുഖ സ്ഥാനം നേടിയെടുത്തത്. ഒന്നിലധികം ക്ഷേത്രങ്ങൾക്ക് ദാനം ചെയ്യുക വഴി സമൂഹങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ സ്ത്രീകൾക്ക്, അതായത് ദാതാവിന് സാധിക്കുന്നു. ഇത് പുരുഷന്മാർക്കും ബാധകമാണ്, അതുകൊണ്ടാണ് ദാതാവിന് എന്നെടുത്ത് പറഞ്ഞത്. സ്ത്രീക്ക് മാത്രമല്ല, പുരുഷനും അത് ബാധകമാണ്. ക്ഷേത്രത്തിലെ കഴകം കൊണ്ട് നിരന്തരം ദേവസാമീപ്യം അവർക്ക് ലഭിക്കുന്നു. നിത്യനിദാനത്തിലും ഉത്സവ ബലിക്കും അവർ പ്രത്യേകം സേവ ചെയ്യുന്നു. ഇത്തരം സേവയ്ക്കായി അവർ ഒന്നിലധികം ക്ഷേത്രങ്ങളിൽ സഞ്ചരിക്കുക പതിവുണ്ട്. ഇതാണ് ഈ പടിപാടലൊക്കെ ആയിട്ട് പിന്നീട് ഡെവലപ്പ് ചെയ്തത്. ഇപ്പൊ സാവിത്രി മാധവിയൊക്കെ ഒറ്റയ്ക്കാണ് സഞ്ചരിക്കുന്നത് അല്ലേ പുരാണങ്ങളിൽ. സാവിത്രി മാധവി ഒന്നൊരു കൂട്ടോട് കൂടിയിട്ടല്ല ഒറ്റയ്ക്ക് ഞാൻ സഞ്ചരിക്കുന്നത്. എല്ലായിടത്തും മാധുരി ഒറ്റയ്ക്കാണ് പാണ്ഡുവിനെ സതി അനുഷ്ഠിക്കാൻ വേണ്ടി അനുഗമിച്ചത്, വേറെ ആരും കൂടെ ഉണ്ടായിരുന്നില്ല. ശർമിഷ്ഠിയും ദേവയാനിയും ആളൊഴിഞ്ഞ ഒരു വനത്തിലെ തടാകത്തിലെ ഒറ്റയ്ക്ക് ജലക്രീഡ ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ ലെസ്ലിയോർ എടുത്ത് എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടി പറയണമെന്നേ ഉള്ളൂ. സുഗന്യും തോഴിമാരും വനത്തിൽ പൂക്കളെറുക്കാൻ ആണ്തുണയില്ലാതെ പോയിട്ടുണ്ട്. അവർക്ക് അങ്ങനെ ഭയമൊന്നും ഉണ്ടായിരുന്നില്ല. ചിത്രാംഗത ഒറ്റയ്ക്ക് നഗരം ചുറ്റിക്കാണുന്നുണ്ട്. മീനാക്ഷി, ഭദ്ര മീനാക്ഷി വളരെ യോദ്ധാവായിരുന്നു, ഏറ്റവും വലിയ യോദ്ധാവായിരുന്നു. ആർക്കും അവളെ തോൽപ്പിക്കാൻ സാധിച്ചിരുന്നില്ല. സുഭദ്ര വൈവസ്വതഗിരി ഒറ്റയ്ക്ക് പ്രദക്ഷിണം വെച്ചിട്ടുണ്ട്. വിരാട നഗരത്തിലെ പെൺകുട്ടികൾ നൃത്തശാലയിൽ പകൽ മുഴുവൻ ചെലവിട്ട് രാത്രി വൈകി ഒറ്റയ്ക്ക് വീട്ടിലേക്ക് മടങ്ങുന്നു എന്ന് വ്യാസൻ എഴുതിയിട്ടുണ്ട്. സത്യഭാമ നരകാസുരവധത്തിന് കൃഷ്ണനെ അനുഗമിച്ചിട്ടുണ്ട്. മാത്രമല്ല, അവളെ എല്ലാ സ്ഥലത്തും വളരെ ഇതാണ്. മുമ്പൊരിക്കൽ ഞാൻ പറഞ്ഞ മാതിരി തൈലത്തോണിയിലിട്ടിട്ട് അച്ഛന്റെ ശരീരം സൂക്ഷിച്ചു വെക്കാനുള്ള എംബാമിങ്ങിന്റെ ഒരു ഒരു ജ്ഞാനം അവൾക്ക് ഉണ്ടായിരുന്നല്ലോ. എന്നിട്ടല്ലേ കൃഷ്ണനെ തേടിപ്പോകുന്നത്. സ്കോളറായിരുന്നു. സ്ത്രീകൾ യുദ്ധശിബിരങ്ങളിൽ മുറിവേറ്റ യോദ്ധാക്കളെ ശുശ്രൂഷിക്കുന്ന പരിചാരികമാരായിട്ട് സേവനം ചെയ്തിരുന്നു. സുശ്രുത സംഹിതയിലൊക്കെ അവരെ പറ്റി പറയുന്നുണ്ട്. ഗംഗ, അംബ, ഉലൂപി, ദുശ്ശള, ശകിനിയുടെ ഭാര്യ, ഇവരൊക്കെ തങ്ങളുടെ പുരുഷന്മാരെ പോർക്കളത്തിൽ പോകുമ്പോൾ പ്രചോദനം കൊടുക്കുന്നവരായിട്ടും, അതേസമയത്ത് ചിലരൊക്കെ അതിൽ ശാന്തിദൂത് പോയവരും കൂടിയുണ്ട്. അതിനൊക്കെ അവർ പോവാറുണ്ട്. ഗാന്ധാരിയും സ്ത്രീകളും ഭീഷ്മരുടെ ധർമ്മോപദേശം കേൾക്കാൻ ശരശയ്യയ്ക്ക് സമീപം ചെന്നു നിന്ന് ധർമ്മോപദേശം ചെയ്യും. മാത്രമല്ല കുന്തിയും മോറ്റിയൊക്കെ, കുന്തിയും ഗാന്ധാരിയൊക്കെ ധർമ്മോപദേശം മറ്റുള്ളവർക്ക് ചെയ്യുന്നുമുണ്ട്. പാഞ്ചാലി ധർമ്മയുദ്ധം ചെയ്യാൻ ഭർത്താക്കന്മാരെ പ്രചോദിപ്പിക്കുന്നുണ്ട്. കുന്തി പാണ്ഡവന്മാർക്ക് കൃഷ്ണൻ വഴി അയച്ച സന്ദേശവും ഈ തരത്തിലുള്ള ഒരു പ്രചോദനം തന്നെയാണ്. ധർമ്മയുദ്ധം ചെയ്യാനല്ലാതെ അക്രമത്തിന് വേണ്ടി യുദ്ധം ചെയ്യാൻ ഈ സ്ത്രീകൾ ആരും പുരുഷന്മാരോട് പറഞ്ഞിട്ടില്ല. സ്ത്രീകൾ ആരും നിങ്ങൾ പോയി അക്രമിച്ച് യുദ്ധം ചെയ്യൂ എന്ന് പറഞ്ഞതായിട്ടുള്ള ഒരു ഒരു റെക്കോർഡും എവിടെയും നമ്മൾ കാണുന്നില്ല. എല്ലായിടത്തും ധർമ്മത്തിന് വേണ്ടി ചെയ്യുന്നതല്ലാതെ ഇവരാരും അക്രമിച്ച് കയറി യുദ്ധം ചെയ്യാൻ അവരുടെ പുരുഷന്മാരെ നിർബന്ധിക്കുന്നില്ല. അങ്ങനെ ഒരു ധാർമ്മികത ആ സ്ത്രീകളുടെ കർമ്മത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഭീഷ്മനും പരശുരാമനും ഇടയിലുള്ള യുദ്ധം നിർത്താൻ ഇടപെട്ടത് ഗംഗയാണ്. ഗംഗ നദിയാണെങ്കിലും ഗംഗ ഒരു മനുഷ്യ സ്ത്രീ ആയിട്ടാണ് അവിടെ വരുന്നത്. ദുശ്ശള മകനുമൊത്ത് യുദ്ധക്കളത്തിൽ ചെന്ന് അർജുനനോട് മാപ്പ് അപേക്ഷിക്കുന്നുണ്ട്. ഭർത്താവ് ചെയ്ത കുറ്റത്തിന് മാപ്പ് അപേക്ഷിക്കുന്നുണ്ട് മകനും കൂടി ചെന്നിട്ട്. കാരണം അർജുനന്റെ മകനെ ചതിച്ചു കൊന്നതാണല്ലോ, അതുകൊണ്ട് തന്റെ മകനെയും കൊണ്ട് ചെന്നിട്ട് മാപ്പ് അപേക്ഷിക്കുന്നുണ്ട്. ഈ കുട്ടിയെ ഓർത്തില്ല ഭർത്താവ് എന്നുള്ള ആ ധർമ്മം അവൾക്കറിയാം. അവള് ചെന്ന് മാപ്പ് ചോദിക്കുന്നുണ്ട്. ദ്രൗപദിയുടെ ദൈനംദിന ചര്യയെ മഹാഭാരതം പതിവ്രതാ ധർമ്മം എന്ന് വിളിക്കുന്നു. ഉമയുടെയും ശാണ്ഡിലിയുടെയും സ്ത്രീധർമ്മം, സ്ത്രീധർമ്മം എന്ന് പറയുന്നത് പതിവ്രതാധർമ്മം എന്നല്ല, സ്ത്രീധർമ്മം എന്നാണ് ശരിക്കും ഉപയോഗിച്ചിരിക്കുന്നത്, സമൂഹത്തിന്റെ മുഴുവൻ നന്മയ്ക്കും ശക്തിക്കും വേണ്ടിയാണ്. ഇതിഹാസ പുരാണങ്ങളിൽ സ്ത്രീകളുടെ ധർമ്മോപദേശം പുരുഷന്മാർ സ്വീകരിച്ചിരുന്നു എന്നതിന് ഇതൊക്കെ ഒരു തെളിവായിട്ട് നമുക്ക് കരുതണം. അപ്പൊ സ്ത്രീയുടെ ഉപദേശം പുരുഷൻ സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ അർത്ഥം സ്ത്രീ മാർജിനലൈസ് ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണ്. അതാണ് ലെസ്ലി ഓറിന്റെ വാദം. കൗശികനെ ഉപദേശിക്കുന്ന ഒരു ഗൃഹസ്ഥയായ സ്ത്രീയെ ആരണ്യക പർവ്വത്തിൽ നമ്മൾ കാണുന്നു. ക്ഷമയെക്കുറിച്ച് ഗൗതമിയുടെ ഉപദേശം പ്രസിദ്ധമാണ്. ഭീഷ്മൻ യുധിഷ്ഠിരനോട് വിദേഹ രാജകുമാരിയുടെ വാക്കുകൾ ഉദ്ധരിക്കുന്നിടത്ത് മനുവാക്യത്തിന് തുല്യമായ വാക്കുകളുണ്ട്. ബാല്യത്തിൽ അച്ഛനും യൗവനത്തിൽ ഭർത്താവും വാർദ്ധക്യത്തിൽ മകനും സ്ത്രീയെ സംരക്ഷിക്കുന്നു എന്നതാണ് ആ വാക്ക്. സ്ത്രീകളാണ് സ്ത്രീത്വദേവതകൾ എന്നതുകൊണ്ട് സ്ത്രീയും പദവിയും വേണ്ടവർ സ്ത്രീകളാണ്, സ്ത്രീകളെയാണ് ബഹുമാനിക്കേണ്ടത് എന്ന് ഇവരൊക്കെ പറയുന്നു. ധനുശാസന പർവ്വതത്തിലും ഉണ്ട്. ഇപ്പോൾ ഇത് പറയുന്ന സമയത്ത് എന്തിനാണ് അതെന്ന് ചോദിക്കുന്ന, ഒരേ സമയത്ത് സ്ത്രീക്ക് പ്രൊട്ടക്ഷൻ വേണമെന്ന് പറയാ, സ്ത്രീയെ അച്ഛനും മകനും
ഭർത്താവും പ്രൊട്ടക്ട് ചെയ്യുന്നതിനെ പ്രതിഷേധിക്കുകയും ചെയ്യുക, സ്ത്രീക്ക് പ്രൊട്ടക്ഷൻ വേണമെന്ന് പറയുകയും ചെയ്യുക. രണ്ടും കൂടി പറയുന്നവരാണ് ഇപ്പൊ നമ്മുടെ ബുദ്ധിജീവികൾ. രണ്ടും കൂടി എങ്ങനെ സാധിക്കുക? നമ്മൾ ആലോചിക്കണം കുറച്ചൊക്കെ. അച്ഛനും മകനും ഭർത്താവും പുരുഷന്മാരാണ്. അവർ പ്രൊട്ടക്ട് ചെയ്യണം എന്ന് പറയുന്നത്, പുരുഷൻ സ്ത്രീയെ പ്രൊട്ടക്ട് ചെയ്യണം എന്ന് പറയുന്നത് സ്ത്രീക്ക് അപകടങ്ങൾ സംഭവിക്കാതിരിക്കാനാണ്. അപ്പൊ സ്ത്രീ ആ അപകടങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ ഞങ്ങൾക്ക് സ്ത്രീക്ക് പ്രൊട്ടക്ഷൻ ഇല്ല, സമൂഹം പ്രൊട്ടക്ട് ചെയ്യണം. ആരാ ഈ സമൂഹം? ആരാണ് ഈ സമൂഹം? പുരുഷന്മാരും കൂടെ ചേർന്നതല്ലേ സമൂഹം? സ്ത്രീകളും കൂടെ ചേർന്നതല്ലേ സമൂഹം? അത് ആലോചിക്കുന്നില്ല നമ്മൾ. അപ്പൊ പ്രൊട്ടക്ഷൻ വേണം എന്ന് കലമ്പല് കൂട്ട്, അതേസമയത്ത് ഞങ്ങൾക്ക് ഇതൊന്നൊക്കെ സ്വതന്ത്ര ആവണം എന്ന് പറയാം. അങ്ങനെയുള്ള ഒരു ഡബിൾ എഡ്ജ്ഡ് ആയിട്ടുള്ള സോൾഡ് എടുത്തിട്ടാണ് നമ്മൾ ജീവിക്കുന്നത് ഇവിടെ ഇന്നത്തെ കാലത്ത്. അതുകൊണ്ടാണ് ഈ ലെസ്ലി ഓറിന്റെ പഠനം ഞാനൊന്ന് വെറുതെ ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മളെ കൊണ്ട് ഇപ്പൊ സമൂഹ പരിഷ്കരണത്തിനൊന്നും പോകാനുള്ള അവസ്ഥയിലല്ല. എന്നാലും അവർ ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം, ഇതൊക്കെ കുറേശ്ശെ ആലോചിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇതിലൊക്കെ വേദപുരാണ ഇതിഹാസങ്ങളിൽ പറയുന്ന സ്ത്രീ സമത്വം ക്രിസ്തുവിനു പിൻപ് 13-ാം നൂറ്റാണ്ടിലെ ചോള ലിഖിത കാലം വരെ നിലനിന്നിരുന്നു എന്ന ലെസ്ലി ഓറിന്റെ പഠനം വളരെ ശ്രദ്ധേയമാണ്. എന്തുകൊണ്ട് 13-ാം നൂറ്റാണ്ടിന് ശേഷം ഈ വ്യവസ്ഥ തകർന്നുപോയി? ക്ഷേത്രാധിഷ്ഠിതവും ധർമാധിഷ്ഠിതവുമായ പ്രാചീന സാമൂഹ്യ രാഷ്ട്രീയ വ്യവസ്ഥിതി തകർന്നത് നമ്മുടെ സമ്പദ് വ്യവസ്ഥ, നമ്മുടെ വ്യാപാരത്തിലുള്ള, നമുക്കല്ലാതെ ആയല്ലോ വ്യാപാരമൊക്കെ മറ്റുള്ളവരുടെ കയ്യിലായി, സമ്പദ് വ്യവസ്ഥ പോയി, നമ്മുടെ ഭരണം പോയി, നമ്മുടെ കീഴ്വഴക്കങ്ങൾ മാറി, നമ്മുടെ നരവംശശാസ്ത്രപരമായിട്ട് പിന്തുടർന്നിരുന്ന എല്ലാ സമ്പ്രദായങ്ങളും തകർന്നു. അതിൻ്റെ അതുകൊണ്ട് ഉണ്ടായ ഒരു ഒരു കാലത്തിൻ്റെ ആ പോക്കിൽ, ആ ചേഞ്ചിൽ ഉണ്ടായ ഒരു സംഭവമാണത്. സമ്പദ് വ്യവസ്ഥയും സാമൂഹ്യ വ്യവസ്ഥിതിയും ആചാരാനുഷ്ഠാനങ്ങളും വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളും കീഴ്മേൽ മറിഞ്ഞു 13-ാം നൂറ്റാണ്ടായപ്പോൾ. നമ്മളൊരു കാര്യം ആലോചിക്കണം, 13-ാം നൂറ്റാണ്ടിലാണ് ആദ്യമായിട്ട് പെരുമാൾ ഭരണം പൂർണ്ണമായിട്ട് നിന്നിട്ട് കൊച്ചി പെരുമ്പടപ്പുകാർ വന്നേരി നിന്ന് ഓടി എറണാകുളത്തേക്ക് പോയതെന്ന് കൂടി നമ്മൾ ആലോചിക്കണം. അവരുടെ ചെങ്കോല് താഴ്ന്നു. അതോടുകൂടെ പിന്നെ ഒന്നുമില്ലാണ്ടേ. അവരായിരുന്നു കുറച്ചെങ്കിലും പിടിച്ചു നിന്നിരുന്നവര്. അവര് പോയതോടുകൂടെ ഒന്നുമില്ലാതെ. ശരിക്കും സ്ത്രീ ദൈവീകമായ ഒരു സമ്മാനം അഥവാ വരദാനമല്ല, ഒരു പാപം അല്ലെങ്കിൽ ഒരു കമോഡിറ്റി ആയിട്ട് പണത്തിനും പദവിക്കും പകരം കൈമാറ്റം ചെയ്യാവുന്ന ഒരു വസ്തുവായി മാറുന്നത് അതിനുശേഷമാണ് എന്ന് ലെസ്ലി ഓറ് എഴുതിയിരിക്കുന്നു. 13-ാം 14-ാം നൂറ്റാണ്ട് മുതൽ ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ നൂറ്റാണ്ട് വരെയുള്ളത് തകർച്ചയുടെ ചരിത്രമാണ്. നമ്മുടെ വളർച്ചയുടെയോ നമ്മുടെ ടോപ്പിൽ നമ്മൾ ഏറ്റവും മുകളിൽ നിൽക്കുമ്പോഴത്തെ ചരിത്രമോ അല്ല 13-ാം നൂറ്റാണ്ട് മുതൽ ഇന്ന് വരെയുള്ള ചരിത്രം. അപ്പൊ തകർച്ചയുടെ ചരിത്രം പഠിച്ചിട്ടാണ് നമ്മൾ നമ്മളെ മാർജിനലൈസ് ചെയ്യുന്നത്. തകർച്ചയ്ക്ക് മുമ്പുള്ള ചരിത്രത്തിലേക്ക് ഒന്ന് കണ്ണോടിക്കേണ്ടതുണ്ട് എന്ന് പുതിയ ഹിസ്റ്റോറിയൻസിനോട് പറയുന്ന, അവർക്ക് ഒരു നേത്രോന്മീലനം ചെയ്യുന്ന ഒരു പഠനമാണ് ലെസ്ലി ഓറിന്റെ പഠനം എന്ന് എനിക്ക് തോന്നുന്നു. അത് എൻ്റെ അഭിപ്രായമാണ്. വ്യത്യസ്ത അഭിപ്രായമുള്ളവരുണ്ടാവാം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ലെസ്ലി ഓറിന്റെ പഠനം വളരെ ആവശ്യമായ ഒരു പഠനമാണ്. എപ്പോഴും നമ്മളിങ്ങനെ മാർജിനലൈസ് ചെയ്യപ്പെട്ടിരിക്കേണ്ടവരല്ല എന്നൊന്ന് ആയിരുന്നില്ല, ഇനിയും അങ്ങനെയല്ല. ഇതിൻ്റെ ഇടയിൽ ഒരു തകർച്ചയുടെ ചരിത്രകാലത്തിന് എടുത്ത് പൊക്കി പിടിച്ചിട്ട് നമ്മൾ ഇങ്ങനെയായിരുന്നു അയ്യോ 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 എന്ന് ആവലാതി പറയുന്ന ഈ രൂപം ഉണ്ടല്ലോ, അത് നമുക്ക് മാറ്റിയെടുക്കണം. ആ ആവലാതി ഇല്ലാതെ നമ്മുടെ ശക്തി എന്താണെന്ന് നമ്മൾ അറിഞ്ഞിട്ട്, നമ്മൾ പണ്ട് എന്ത് ശക്തി നോക്കുന്നുണ്ടായിരുന്നു, ഇന്ന് നമ്മൾക്ക് എന്ത് ശക്തി ഉണ്ട്? ഇന്ന് ശക്തി ഉണ്ട്, വെറുതെ പറയണ ശക്തി ഇല്ലെന്ന്. ഇന്ന് എത്ര സ്ത്രീകളാണ്, മുഴുവൻ എല്ലായിടത്തും സ്ത്രീകളല്ലേ? ശക്തി ഇല്ല എന്ന് വെറുതെ പറയാ. കുറച്ചു പേർക്ക് ഉണ്ടാവില്ല, അവരെ കൂടി മുന്നിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഈ മാർജിനലൈസ് ചെയ്യപ്പെട്ട ഇതൊന്നും നിങ്ങൾ മാറണമെങ്കിൽ ഇതേ നിർത്തിയുള്ളൂ. ഇത് സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ചെയ്യേണ്ട കാര്യമാണ്. ഒരിക്കലും ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് ചെയ്യേണ്ട കാര്യമല്ല. ഒരു സമൂഹം എന്ന് പറഞ്ഞാൽ സ്ത്രീയും പുരുഷനും ഉൾപ്പെട്ട സമൂഹമാണ്. സ്ത്രീ പുരുഷനെ മാറ്റി നിർത്തിയിട്ട് ഒരു സ്ത്രീക്ക് ജീവിക്കാൻ പറ്റില്ല, സ്ത്രീയെ മാറ്റി നിർത്തിയിട്ട് ഒരു പുരുഷനും ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് അങ്ങനെ സ്ത്രീക്ക് ആവശ്യമുള്ള ഘട്ടങ്ങളിൽ മനു പറഞ്ഞത് അച്ഛനും ഭർത്താവും മകനും ഒക്കെ പ്രൊട്ടക്ട് ചെയ്യണമെന്ന്. അതല്ലാതെ അടിച്ചമർത്തണം, സ്വാതന്ത്ര്യം കൊടുക്കരുത് എന്നുള്ള അർത്ഥത്തിൽ തന്നെ സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്നുള്ള ഒരു വാക്കിനെ മാത്രം എടുത്ത് പറയുമ്പോൾ ആ മുമ്പിലത്തെ വാക്കുകളൊന്നും നമ്മൾ പറയുന്നില്ല. നമുക്ക് സ്വാതന്ത്ര്യം അന്നും ഉണ്ട്. ലെസ്ലി ഓറിന്റെ പഠനം ഞാൻ അതിനാണ് എടുത്തു പറയുന്നത്. നമുക്ക് 13-ാം നൂറ്റാണ്ട് വരെ ഉണ്ടായിരുന്ന സ്വാതന്ത്ര്യം ഇന്നും ഉണ്ട്. പക്ഷെ എല്ലാവർക്കും ഇല്ലാത്തത് നമുക്ക് നമ്മളുടെ
തകർച്ചയുടെ ചരിത്രമാണ്, അത് നമ്മുടെ സമ്പദ് വ്യവസ്ഥ തകർന്നതിന്റെ ചരിത്രമാണ്. ഇപ്പൊ സമ്പദ് വ്യവസ്ഥ പൊങ്ങി വരുന്നു, പൊങ്ങി വന്നിട്ട് വരുന്ന രണ്ടാമത് പൊങ്ങി വരികയാണ്. ഈ സമയത്ത് നമ്മള് നമ്മുടെ ഈ തകർച്ചയുടെ ചരിത്രം മാത്രം പറഞ്ഞിരുന്ന ആളുകളെ മുഴുവൻ മാർജിനലൈസ് ചെയ്ത് വെച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല. ഞാൻ സ്ത്രീകളെ കുറിച്ച് മാത്രമല്ല ശരിക്കും ഇത് പറയുന്നത്, മാർജിനലൈസ് ചെയ്യപ്പെട്ട എല്ലാ സമൂഹങ്ങളും വാസ്തവത്തിൽ ഒരു കാലത്ത് മാർജിനലൈസ് ചെയ്യപ്പെട്ടവരായിരുന്നില്ല എന്നുള്ള സത്യം അറിയാനാണ് ഈ പറയുന്നത്. നമ്മളെല്ലാവരും ഒന്നായിരുന്നു, ഒറ്റക്കെട്ടായിരുന്നു. നമ്മൾക്ക് ജാതി മതത്തിന്റെ ഒന്നും വ്യത്യാസങ്ങൾ അറിഞ്ഞിരുന്നില്ല. അതൊന്നും അറിയാത്ത, അങ്ങനെ അതിർവരമ്പുകളില്ലാത്ത ഒരു ഒരു നല്ല സമൂഹമായിരുന്നു നമ്മള്. അതിനെ ഇങ്ങനെയൊക്കെ ആക്കി തീർത്തത് എങ്ങനെ എന്നുള്ളത് നമ്മൾ ആര് ചെയ്തു എന്ന് ആലോചിക്കണ്ട, എങ്ങനെ വന്നു എന്ന് ആലോചിച്ചാൽ മതി. അപ്പൊ അതിനെ നമുക്ക് എടുത്ത് മാറ്റി എടുക്കാനും കഴിയും. അത് കഴിയും തന്നെയാണ് എൻ്റെ ഇപ്പോഴും വിശ്വാസം. കാരണം മനുഷ്യന്റെ ആത്യന്തികമായിട്ടുള്ള നന്മയിലുള്ള വിശ്വാസം എനിക്കിപ്പോഴും പോയിട്ടില്ല. ആത്യന്തികമായിട്ട് മനുഷ്യന്റെ ഉള്ളിൽ ഒരു നന്മ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അത് സ്ത്രീയിലുമുണ്ട്, പുരുഷനിലുമുണ്ട്, എല്ലാവരിലുമുണ്ട്. നമ്മൾ നന്ന് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഈ ഒരു ഒരു നന്മയോടുകൂടിയാണ് നമ്മൾ ജനിച്ചത്. ആ നന്മ നമ്മുടെ ഉള്ളിൽ നിർലീനമായിട്ട് മരണം വരെ കിടക്കുന്നുണ്ട്. അതിനെ ഒന്ന് പ്രചോദിപ്പിക്കാൻ, അതിനെ ഒന്ന് ഒന്ന് കത്തിക്കാൻ, ഒരു ചെറിയ ഒരു ഒരു അതിനൊന്ന് കിൻഡിൽ ചെയ്യാൻ, ഒരു ദീപം കൊളുത്താനുള്ള ഒരു ഒരു പ്രചോദനം ആവശ്യമുള്ളൂ. അത് പിന്നെയും നന്നായി വരും എന്നാണ് എൻ്റെ വിചാരം. അതുകൊണ്ടാണ് പറയുന്നത്, ഇങ്ങനെ പ്രതികാര ചിന്തകൾ വരുത്താത്ത രീതിയിൽ, കലഹങ്ങൾ യുദ്ധങ്ങൾ ഉണ്ടാക്കാത്ത രീതിയിൽ, മാർജിനലൈസ്ഡ് ആയിട്ട് എപ്പോഴും ചില വിഭാഗങ്ങളെ വർഗീകരിച്ച് നിർത്താത്ത രീതിയിൽ നമ്മൾ പെരുമാറുകയാണെങ്കിൽ, നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ, നമ്മളുടെ ജീവിത രീതികളെ നമ്മൾ മാറ്റിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഇനിയും ഒരു നല്ല ഇത് സാധിക്കുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതിന് ജാതിയും മതവും ലിംഗഭേദങ്ങളും ഒന്നും ആവശ്യമില്ല. അതിൽ എല്ലാവരും നമ്മൾ ഒരുപോലെയാണ് എന്നുള്ള ഒരു മനസ്ഥിതി, അത് മാത്രം ആവശ്യമുള്ളൂ. അത് സാധിക്കും, നമുക്ക് ഇനിയും സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. മറ്റുള്ളവർക്കും എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല, പലരും പല അഭിപ്രായക്കാരായിരിക്കുമല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഇനിയും സാധിക്കുന്ന, കാരണം എൻ്റെ മനസ്സിലത് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വ്യക്തിക്ക് അത് സാധിക്കുമെങ്കിൽ മറ്റെല്ലാ വ്യക്തികൾക്കും അത് സാധിക്കേണ്ടതാണ് എന്നുള്ള ഒരു ഒരു വിചാരത്തോടു കൂടിയാണ് ഞാൻ ഇങ്ങനെ ഒരു നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ചിന്താഗതിയോടെ ജീവിക്കുന്നത്.